മുക്കത്തിൻ്റെ കലാസാംസ്കാരിക രംഗത്ത് അടയാളപ്പെടുത്തപ്പെട്ട വ്യക്തിത്വമാണ് സലാം നടുക്കണ്ടിയുടേത്. പ്രകൃതിയെയും മനുഷ്യനെയും കളങ്കമില്ലാതെ സ്നേഹിച്ചിരുന്ന സലാം നടുക്കണ്ടിയുടെ വിയോഗം ഈ നാടിൻ്റെ തീരാനഷ്ടം കൂടിയാണ്. മുക്കത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു സലാം മാഷി എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിച്ചിരുന്ന സലാം നടുക്കണ്ടി. പ്രകൃതിയെയും അക്ഷരങ്ങളെയും പ്രണയിച്ച പ്രായഭേദമില്ലാതെ എല്ലാവരോടും സ്നേഹബന്ധം പുലർത്തിയിരുന്ന സലാം നടുക്കണ്ടിയുടെ വിയോഗം ഈ നാടിൻ്റെ തീരാനഷ്ടം കൂടിയാവുകയാണ്. കാരശ്ശേരിയിലെ NC മുഹമ്മദ് ഹാജിയുടെയും KC ആയിഷക്കുട്ടിയുടെയും മൂത്ത മകനായിട്ടാണ് സലാമിൻ്റെ ജനനം. കാരശ്ശേരി UP സ്കൂളിൽ നിന്നുള്ള പ്രാഥമിക പഠനത്തിന് ശേഷം JDT സ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മുക്കം TTIയിൽ നിന്നുമാണ് സലാം നടുക്കണ്ടി അധ്യാപക യോഗ്യത നേടിയത്. മുക്കം MMO ഹൈസ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ഇക്കാലത്താണ് മുക്കത്തെ കലാസാംസ്കാരിക വേദികളിൽ സലാം നടുക്കണ്ടി സജീവ സാന്നിധ്യമാവുന്നത്. PSC മുഖാന്തരം അധ്യാപകനായി നിയമനം കിട്ടിയതിനെ തുടർന്ന് ചേന്ദമംഗലൂർ UP സ്കൂളിൽ അധ്യാപകനായി ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നു. സർവീസിലിരിക്കെ B.Ed യോഗ്യത നേടി താമരശ്ശേരി ഹൈസ്കൂളിൽ മലയാളം അധ്യാപകനായി. പിന്നീട് മാവൂർ ഹൈസ്കൂളിലും ജോലി നോക്കി. കല്ലായി ഗവൺമെൻറ് UP സ്കൂളിൽ പ്രധാനാധ്യാപകനായി ആണ് സർവീസിൽ നിന്നും വിരമിച്ചത്. മുക്കത്തെ മൈക്കോ ക്ലബ്ബ് വർഷം തോറും നടത്തുന്ന മൈക്കോ വോളിയുടെ അനൗൺസർ എന്ന നിലയിലാണ് സലാം നടുക്കണ്ടി ഏറെ പ്രശസ്തനായത്. പിന്നീട് സംസ്ഥാന സ്കൂൾ മേളകളടക്കം ഒട്ടേറെ കായിക വേദികളിൽ ആ ശബ്ദം മുഴങ്ങിക്കേട്ടു. രഹസ്യം എന്ന പേരിൽ പരസ്യ ഏജൻസിയും അദ്ദേഹം നടത്തിയിരുന്നു. മുക്കത്തെ തൃക്കടമണ്ണ ശിവക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ അദ്ദേഹം നടത്തിയിരുന്ന പരസ്യ വിളംബരം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇരവഴിഞ്ഞി പുഴയുടെ സംരക്ഷണത്തിനായി ഇരവഴിഞ്ഞി സംരക്ഷണ സമിതി രൂപീകരിച്ച് അതിൻ്റെ കൺവീനറായി ഏറെക്കാലം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മാലിന്യരഹിത മുക്കം പദ്ധതിയുടെ കോർഡിനേറ്ററുമായിരുന്നു. പത്രപ്രവർത്തകൻ എന്ന നിലയിലും മുക്കത്ത് ഏറെക്കാലം സലാം നടുക്കണ്ടി നിറഞ്ഞു നിന്നിരുന്നു. മാഷിന്റെ നർമ്മബോധം ഏറെ ശ്രദ്ധ ആകർഷിച്ചതുമാണ്. മുക്കത്തെ സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ നികത്താനാവാത്ത വിടവ് സൃഷ്ടിച്ചാണ് സലാം നടുക്കണ്ടി എന്ന വലിയ മനുഷ്യൻ വിടവാങ്ങുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.